നമ്മളെ കർണാടകത്തിലെ കൂർഗിനടുത്തുള്ള ചലവറ വാട്ടർഫാൾസിലേക്കാണ്. നിങ്ങൾ കണ്ടു നോക്കൂ, മനോഹരമായ വെള്ളച്ചാട്ടമാണ്. പക്ഷേ രൗദ്രഭാവത്തിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു ആൾ ഇവിടെ ഒലിച്ചു പോയിട്ടുണ്ട്, 10-15 മിനിറ്റുകൾക്ക് മുമ്പ്. നമ്മളിപ്പോൾ ചലവറ വാട്ടർഫാൾസിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ്. അതിന് തൊട്ടുപുറത്ത് നമ്മുടെ അഡ്മിൻ അൻവർക്ക് നിൽക്കുന്നുണ്ട്. ടീം സഫാരി അഡ്മിൻ ഗ്രൂപ്പിലെ ഇതാണ് ചലവറ വാട്ടർഫാൾസ്. വിരാജ്പേട്ടയിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ ദൂരെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് തൊട്ടു മുകളിലേക്കുള്ള വഴിയിലൂടെ വീണ്ടും സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് അതിമനോഹരമായ ചോമക്കുണ്ട എന്ന് പറയുന്ന വ്യൂ പോയിന്റ് എത്തുന്നത്. ആ പോകുന്ന വഴിയെ കാണുന്ന മനോഹരമായ എന്നാൽ പേടിപ്പെടുത്തുന്ന വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിച്ച് തോർത്തും മുണ്ടൊക്കെ എടുത്ത് വന്നവരാണ് ഞങ്ങൾ. അപ്പോഴാണ് ഇദ്ദേഹം ഇവിടെ മരിച്ചു പോയ ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു തന്നത്, ഓരോന്നും ഓരോ കാരണം വെച്ച്. അതോടുകൂടി തോർത്തും മുണ്ട് മടക്കി ഞങ്ങൾ കാറിൽ തന്നെ വെച്ചു. ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ സൈൻ ബോർഡുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണുമ്പോൾ പലരും ഇവിടെ ഇറങ്ങി കുളിക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ വെള്ളം വന്ന് പതിക്കുന്ന സ്ഥലത്ത് ആഴമേറിയ കുഴികളുണ്ട്. ആ കുഴികളിലേക്ക് നമ്മൾ വീണു പോയി കഴിഞ്ഞാൽ 3 ദിവസത്തിന് ശേഷം ഏറ്റവും താഴെ ഒരു ഭാഗത്താണ് നമ്മൾ തിരിച്ചു പൊങ്ങി വരിക, അഥവാ മരിച്ചു പൊങ്ങി വരിക എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിനേക്കാൾ വലുതാണ് നമുക്ക് നമ്മുടെ ജീവൻ. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.